ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്യതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. നമ്മുടെ ഇസ്കോൺ മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ നമ്മുടെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ.
പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് മാതാജി, നോക്കാൻ പോണത് മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ നോക്കാൻ ഹരേ പോണത് കൃഷ്ണ മാതാജി. ശ്ലോകം 33, 34. ഹരേ കൃഷ്ണ. ശ്ലോകം 33 ഇന്നലെ ജസ്റ്റ് ഒന്ന് വായിച്ചുള്ളൂ അല്ലേ? അതെ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഓം മാതാജി. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 33. അസൗ ഗുണമയർഭാവേർഭൂതസൂക്ഷ്മേന്ദ്രിയാൽപഭിഃ സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. അസൗ ഗുണമയർഭാവൈർഭൂതസൂക്ഷ്മേന്ദ്രിയാത്മഭിഃ സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. ഇന്നലെ മീനിങ് നോക്കി നോണല്ലേ നമ്മള്? നോക്കി മാതാജി, നോക്കി. ഹരേ കൃഷ്ണ. അതായത് ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിലായ ജീവാത്മാക്കളുടെ ശരീരത്തിൽ പരമാത്മാവ് സന്നിവേശിക്കുകയും അപ്രകാരം ഹൃദയസ്ഥനായി ഈ ഗുണങ്ങളിൽ, ത്രിഗുണങ്ങളിൽ, പരിണാമങ്ങളിൽ, ഭൗതിക പ്രകൃതിയുടെ ഗുണപരിണാമങ്ങളിൽ ആനന്ദിക്കാനുള്ള സംഭവ ഹേതുവാകുന്നു. ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിട്ട് ആനന്ദിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ജീവാത്മാവിന് കൊടുത്തിരിക്കുന്നു. ജീവാത്മാവിനോടൊപ്പം പരമാത്മാവായിട്ട് ഭഗവാൻ സാക്ഷി രൂപത്തില് എല്ലാ ശരീരത്തിലും വസിക്കുന്നു. ഭൗതിക പ്രകൃതിയിൽ പരമാത്മാവ് പ്രവേശിക്കുകയും സൂക്ഷ്മ മനസ്സിനാൽ ആ പ്രവർത്തന ഫലങ്ങളിൽ അവരെ ആനന്ദിപ്പിക്കാൻ ഹേതുവാകുകയും ചെയ്യുന്നു. അതിന് സഹായിക്കുന്നതും ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഈ ആനന്ദം നമുക്ക് കൂടുതൽ ആനന്ദം എപ്പോഴാണ് കിട്ടുക? ഭഗവാനിലേക്കുള്ള സേവ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ആനന്ദം ലഭിക്കുന്നതും. അതിനെല്ലാം സഹായിക്കുന്നത് ഭഗവാൻ തന്നെയാണെന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഇനി നമുക്ക് 3 പേർക്ക് ഈ ശ്ലോകം ഒന്ന് വായിക്കാം. ഇന്നലെ വായിച്ചാ? ഇന്നലെ വായിച്ചില്ല. ഹരേ കൃഷ്ണ. വായിച്ചില്ല. മാതാജി വായിച്ചോളൂ. ഇന്ന് ഇതുവരെ വായിക്കാത്തവരുണ്ടോ? ഹരേ കൃഷ്ണ. ആരാ മാതാജി വായിക്കട്ടെ? പ്രസന്ന മാതാജി വായിച്ചോളൂ. ഓ നമോ ഭഗവതേ വാസുദേവായ. അസോ ഗുണമയീർഭാവൈർ ഭൂതസൂക്ഷ്മേന്ദ്രിയാത്മഭി സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭൂങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. വേണ്ട, ലീല മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അസൗ ഗുണമയർഭാവൈർഭൂത സൂക്ഷ്മേന്ദ്രിയാത്മഭിഃ സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇന്ദിര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അസോ ഗുണമയർഭാവൈർഭൂത സൂക്ഷ്മേന്ദ്രിയാത്മഭിഃ സ്വനിർമ്മിതേഷു നിർവിഷ്ടോ ഭുങ്ക്തേ ഭൂതേഷു തദ്ഗുണാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശിലപ്രഭുവാദിക്ക് ജയ്. ഉത്തുംഗം മേധാശാലിയായ ബ്രഹ്മദേവൻ, ജീവാത്മാവിലെ ഏറ്റവും വലിയ പദവിയിലിരിക്കുന്നത് ബ്രഹ്മദേവൻ. അതാണ് ഉത്തുംഗ, ഏറ്റവും മുകളില്. മേധാശാലി, മേധ എന്ന് വെച്ചാല് ബുദ്ധി കൂടുതലുള്ള ബ്രഹ്മദേവൻ മുതൽ അങ്ങ് താഴെയുള്ള നിസ്സാര ഉറുമ്പ് വരെ 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട്. മാത്രവുമല്ല സൂക്ഷ്മ മനസ്സിന്റെയും ശരീരത്തിന്റെയും ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവയൊക്കെ ഭൗതിക ലോകത്തെ ആസ്വദിക്കുന്നു. ഭൗതിക ലോകം ആസ്വദിക്കാനുള്ളതാണ്. അപ്പൊ അതിൻ്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവയൊക്കെ ഭൗതിക ലോകത്തെ ആസ്വദിക്കുന്നു. സൂക്ഷ്മ മനസ്സിന്റെ ഉപാധികൾക്ക് അധിഷ്ഠിതമാണ് സ്ഥൂല ശരീരം. സൂക്ഷ്മ മനസ്സ് അത് ആത്മാവ്, സ്ഥൂല ശരീരം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം. മാത്രവുമല്ല ജീവാത്മാക്കളുടെ അഭിലാഷങ്ങൾക്ക് അനുസരിച്ചാണ് ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളെ കാണാനും കേൾക്കാനും സ്പർശിക്കാനും അങ്ങനെ ഓരോ ജീവികള് ഓരോരോ തരത്തിലുള്ള ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചാണ് അവര് ആസ്വദിക്കുന്നത്. ആനകളാണെന്നുണ്ടെങ്കിൽ അവര്
ത്വക്ക് കൊണ്ടാണ് അവര് മുട്ടിയുരുമി നടന്നിട്ട്, പിടിയാനയെ മുട്ടിയുരുമി നടന്നിട്ടാണ് അവര് ആസ്വദിക്കുക. അതുപോലെ പല തരത്തിലുള്ള ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ഈ ജീവിതത്തെ, പ്രപഞ്ചത്തെ ആസ്വദിക്കുന്നു അവരുടെ ആഗ്രഹത്തിനനുസരിച്ച്. അവൻ ആഗ്രഹിക്കുന്നതൊക്കെ സ്വായത്തമാക്കാൻ ജീവാത്മാവ് സർവപ്രകാരത്തിലും നിസ്സഹായനാണ്. എല്ലാം കിട്ടണം എന്ന് വിചാരിച്ചാല് നടക്കണ കാര്യമില്ല, അതിന് അവർക്ക് സാധിക്കില്ല. നിസ്സഹായനാകയാൽ ഭഗവാൻ പരമാത്മാവായി ഭൗതികാനന്ദം നേടാൻ ജീവാത്മാക്കളെ സഹായിക്കുന്നു. ഏത് വിധത്തിലാണ് നമ്മൾക്ക് ആനന്ദം നേടുക എന്നുള്ളത് ഉള്ളിലിരുന്നുകൊണ്ട് പരമാത്മ രൂപത്തിൽ ഭഗവാൻ സഹായിക്കുന്നുണ്ട്. അവൻ ആഗ്രഹിക്കുന്നു, ഭഗവാൻ തീരുമാനിക്കുന്നു. എല്ലാം നമുക്ക് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ നമുക്കുണ്ട്. പക്ഷേ നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ച് എന്ത് വേണമെന്ന് ഭഗവാനെ അറിയുള്ളൂ. അപ്പൊ ഭഗവാനാണ് തീരുമാനിക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ നാമം ജപിക്കണ്ട്, ഇതൊക്കെ ചെയ്യണുണ്ട്, എന്നിട്ട് എന്തുണ്ടായി എന്ന് ചോദിക്കും. പക്ഷെ അതിന്റെ ഉത്തരവാദി ആരാണ്? നമ്മൾ തന്നെ. നമ്മൾ തന്നെയാണ്. അതെ. അപ്പൊ പിന്നെ അങ്ങനെ ഒരു വിചാരം നമ്മൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഇതിൽ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ഹരേ കൃഷ്ണ. നമ്മൾക്ക് അർഹിച്ചതനുസരിച്ച് മറ്റ് ദേവന്മാരൊക്കെ നമ്മൾ വല്ലാണ്ട് തപസ്സൊക്കെ ചെയ്ത് വരുമ്പോ അവരൊക്കെ അത് കൊടുക്കും. പക്ഷെ കുറച്ച് സമയം കഴിയുമ്പോൾ അതെല്ലാം തിരിച്ചെടുക്കാനും അവർക്ക് സാധിക്കും. അതായത് അതൊക്കെ നഷ്ടപ്പെടും. നമ്മൾക്ക് എന്ത് അർഹതയുണ്ടോ അത് മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. അത് കിട്ടണമെന്ന്, അത് ശരിയായിട്ട് അർഹിക്കുന്നത് കിട്ടാനായിട്ട് ആരെ തന്നെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്? ശ്രീകൃഷ്ണൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മറ്റൊരർത്ഥത്തിൽ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണ് ജീവാത്മാക്കൾ. ആകയാൽ അവർ ഭഗവാനുമായി ഐക്യം പ്രാപിച്ചവരാകുന്നു. നമ്മള് പൂർണ്ണ ജീവാത്മാവ് പരമാത്മാവിന്റെ ഒരു പാർട്ട് ആൻഡ് പാർസലാണ്, അല്ലെ, ഒരു ഭാഗം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണ് ജീവാത്മാക്കൾ. ആകയാൽ അവർ ഭഗവാനുമായി ഐക്യം പ്രാപിച്ചവരാകുന്നു. നമുക്ക് ശരിയായ സന്തോഷം കിട്ടുന്നത് ഭഗവാനെ സന്തോഷിപ്പിക്കുമ്പോഴാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ. അതുകൊണ്ട് ഭഗവാനെ സന്തോഷിപ്പിക്കുമ്പോൾ നമ്മൾക്കും ഒരു ആനന്ദം ലഭിക്കുന്നു. ഭഗവത്ഗീതയിൽ എല്ലാവിധ ശരീരത്തോടു കൂടിയ ജീവാത്മാക്കളും തൻ്റെ പുത്രരാണെന്ന് ഭഗവാൻ പറയുന്നു, അല്ലെ. പരംപിതാവാണ് ഭഗവാൻ. പുത്രന്റെ ക്ലേശവും ആനന്ദവും എല്ലാം പരോക്ഷമായി പിതാവിൻ്റെയും ക്ലേശവും ആനന്ദവുമാകുന്നു. ഒരു വീട്ടില് അച്ഛൻ വലിയ നല്ല സന്തോഷത്തിലാണ്, പക്ഷെ മകൻ തോന്നിയാസം നടക്കണമെന്നുണ്ടെങ്കിൽ അച്ഛന്റെ സന്തോഷവും അതുപോലെ പോകും, അല്ലെ. അപ്പൊ അതുപോലെയാണ് ഭഗവാനാണ് നമ്മുടെ പരംപിതാവ്. അപ്പൊ നമ്മുടെ ഒരു തരത്തിലും പുത്രന്റെ ക്ലേശങ്ങളോ സന്തോഷങ്ങളോ പിതാവിന് സ്പർശിക്കുന്നില്ല. ഭഗവാൻ സദാ ജീവാത്മാക്കളിൽ പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ വീട്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വിഷമൊക്കെ പിതാവിനെയും കൂടി ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും? ബാധിക്കും, അല്ലെ. അതേസമയം ഈ പരംപിതാവിനറിയാം ഇതെല്ലാം ഏതെല്ലാം ജന്മങ്ങളിൽ ചെയ്തു കൂട്ടിയ കർമ്മത്തിന്റെ ഫലമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഈ പിതാവിന് സന്തോഷങ്ങളോ ഒരു തരത്തിലും പുത്രന്റെ ക്ലേശങ്ങളോ സന്തോഷങ്ങളോ പിതാവിനെ സ്പർശിക്കുന്നില്ല. ഭഗവാൻ ഗുണാതീതനാണ്. ഭഗവാൻ സദാ ജീവാത്മാക്കളിൽ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്നു. അത്രത്തോളം കൃപാ പുരസ്സരനാണ് ഭഗവാൻ. മാത്രമല്ല ജീവാത്മാക്കളെ യഥാർത്ഥ ആനന്ദത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഭഗവാൻ സദാ പരിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ് ഇതിൽ പറയണത്? ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാ ജീവാത്മാക്കളിലും ഇരുന്നു കൊണ്ട് സന്തോഷം പകരാനായിട്ട് സ്വന്തം മക്കളെ, അച്ഛൻ മക്കൾക്ക് സന്തോഷം കൊടുക്കുന്നത് പോലെ സന്തോഷം പകരാൻ പരമാവധി ശ്രമിക്കും. എന്നാലും അത് മനസ്സിലാക്കാത്തവരെന്ത് ചെയ്യും? അവരവരുടേതായ സന്തോഷത്തിന് പോകുമ്പോ അതും സമ്മതിച്ചു കൊടുക്കും. അതാണ് ഇവിടെ പറയുന്നത്, അല്ലെ. ഏത് വിധത്തിലും ഈ ഗുണവികാര രൂപഭാവങ്ങളിലൂടെ എല്ലാ ഭൂതഗണങ്ങളിലും പ്രവേശിച്ച് ഏത് ബ്രഹ്മാവ് തുടങ്ങി ഏറ്റവും നിസ്സാരമായ ഉറുമ്പ് വരെ സകല പ്രാണികളും അനുഭവിക്കുന്ന വിഷയങ്ങളെ സ്വയം ഭഗവാൻ അനുഭവിക്കുന്നു.
ഭഗവാൻ സൃഷ്ടി നടത്തുന്നു, ആ ചൈതന്യം അവർക്ക് നൽകുകയും ചെയ്യുന്നു. അപ്പൊ ജീവാത്മാക്കളെ യഥാർത്ഥ ആനന്ദത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഭഗവാൻ സദാ പരിശ്രമിക്കുന്നു. ഇത്രേ ഉള്ളൂ ആ ശ്ലോകത്തിന്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. ശ്ലോകം 34. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാവയത്വേഷ സത്വേന ലോകാൻ വൈ ലോകഭാവനഃ ലീലാവതാരാനുരതോ ദേവതിര്യംഗനരാദിഷു. ഭാവയത്വേഷ സത്വേന ലോകാൻ വൈ ലോകഭാവനഃ ലീലാവതാരാനുരതോ ദേവതിര്യംഗനരാദിഷു ദിശു. ഹരേ കൃഷ്ണ. മിനി നോക്കാം നമുക്ക്. ഭാവയതി സംരക്ഷിക്കുന്നു, ഏവ എല്ലാം, സത്വേന ഗുണത്തിൽ. ഭാവയത്വേഷ സത്വേന. ഭാവയതി സംരക്ഷിക്കുന്നു, ഏവ ഇവയെല്ലാം, സത്വേന സത്വഗുണത്തിൽ. ലോകേൻ പ്രപഞ്ചം മുഴുവൻ, വൈ സാമാന്യമായി, ലോകഭാവനഃ അല്ലെങ്കിൽ യജമാനൻ. ഈ സർവപ്രപഞ്ചത്തിന്റെയും അധികാരിയാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ. ലീലകൾ, അവതാരം, അനുരതഃ കൈക്കൊള്ളുക, ദേവന്മാർ, നിജമൃഗങ്ങൾ, ദേവതിജ്യ നരാദിഷു മനുഷ്യത്തിലും. ലീലാവതാരാനുരതോ, ലീലകളും എല്ലാം അവതാരങ്ങളും എല്ലാം കാണിച്ചുകൊണ്ട് പാത്രധർമ്മം കൈക്കൊള്ളുന്നു. എന്തിലൊക്കെ? ദേവന്മാരിലും മൃഗങ്ങളിലും നരാദിഷു മനുഷ്യനിലും. അപ്പൊ നോക്ക്. ഭാവയത്വേഷ സത്വേന ലോകാൻ വൈ ലോകഭാവനഃ ലീലാവതാരാനുരതോ ദേവതിര്യംഗനരാദിഷു. അപ്പൊ നോക്ക്. മീനിങ് നോക്കി കഴിയുമ്പോ നമുക്ക് അത് വായിക്കുമ്പോ ഒന്നുകൂടി പെട്ടെന്ന് മനസ്സിലാവും. വിവർത്തനം നോക്കാം. അപ്രകാരം സർവപ്രപഞ്ചങ്ങളുടെയും പ്രഭുവായ ഭഗവാൻ ദേവന്മാരും മനുഷ്യരും നീചമൃഗങ്ങളും നിവസിക്കുന്ന അഖില ഗ്രഹങ്ങളും, ഈ ഗ്രഹം മാത്രല്ല അഖില ഗ്രഹങ്ങളും പരിപാലിക്കുന്നു. എല്ലാം പരിപാലിക്കാണ്. എന്താണ്? ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും. ഇങ്ങനെ 3 രൂപത്തില് ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ പറ്റുമോ ആ രൂപത്തില് ഭഗവാൻ അവരെ സാക്ഷാത്കരിക്കാനായിട്ട് എത്തിച്ചു കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. അപ്രകാരം സർവപ്രപഞ്ചങ്ങളുടെയും പ്രഭുവായ ഭഗവാൻ ദേവന്മാരും മനുഷ്യരും നീചമൃഗങ്ങളും നിവസിക്കുന്ന അഖില ഗ്രഹങ്ങളും, നമ്മുടെ ഗ്രഹത്തിൽ മാത്രമല്ല എല്ലായിടത്തും ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ച്, ഇപ്പൊ സൂര്യഗോളത്തിലായാലും എന്തുണ്ട്? ജീവനുണ്ട്. ആ അന്തരീക്ഷത്തിലേക്ക് ജീവിക്കാൻ സാധിക്കുന്ന തരത്തില്, ഇപ്പൊ ഏറ്റവും തണുത്തുറഞ്ഞ മഞ്ഞ് സ്ഥലങ്ങളിലും അതിനനുസരിച്ച് ജീവിക്കുന്ന തരത്തിലുള്ള എന്താണ് ജീവികളെ വസിക്കുന്നു. അപ്പൊ അവിടെ എല്ലായിടത്തും ഭഗവാൻ പരമാത്മരൂപത്തിലും ബ്രഹ്മമായിട്ടും ഭഗവാനായിട്ടും എല്ലാവരെയും പരിപാലിക്കുന്നു. അവതാര രൂപങ്ങൾ കൈക്കൊള്ളുന്ന ഭഗവാൻ ലീലകളാടി, പല ലീലകളാടി ശുദ്ധ സത്വഗുണത്തിലുള്ളവരെ വീണ്ടെടുക്കുന്നു. നമ്മൾ ശുദ്ധ സത്വഗുണത്തിൽ എത്തിയാല് മാത്രമേ നമുക്കൊരു എന്താണ് വിസയൊക്കെ കിട്ടുള്ളൂ. പാസ്പോർട്ട് എടുത്തു വെക്കാന്ന് മാത്രമേ ഉള്ളൂ. നമ്മള് ശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തിയാല് നമുക്ക് അപേക്ഷിക്കാൻ പറ്റും വിസയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോ ആ ശുദ്ധ സത്വഗുണത്തിലുള്ളവരെ ഭഗവാൻ വീണ്ടെടുക്കുന്നു, വീണ്ടും തിരിച്ച് കൊണ്ടുപോകും. ഇനി നമുക്ക് ആ ശ്ലോകം നോക്കാം. ഭാവയത്വേഷ സത്വേന
ഭാവയത്വേഷ സത്വേന ലോകാൻ വൈ ലോകഭാവനഃ ലോകാൻ വൈ ഭാവനഃ ലീലാവതാരനുരതോ ലീലാവതാരനുരതോ ദേവതിജ്ഞരാദിഷു. അതിലൊരു വാക്ക് മാത്രം ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ. തിജ്യക്ക് നീചമൃഗങ്ങൾ, ദേവന്മാര് തിജ്യക്കള് നരാദിഷു മനുഷ്യൻ മുതൽ ദേവന്മാരായാലും നീചമൃഗങ്ങളായാലും മനുഷ്യനായാലും എല്ലാം ഭഗവാന്റെ മക്കള് തന്നെയാണ് അല്ലെ. ഒരു പിതാവിനായാലും പേരൻസിന് എല്ലാ കുട്ടികളെയും ഒരുപോലെ അതില് ഇത്തിരി ബുദ്ധിമുട്ടുള്ളവരെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ കാണാൻ കൊള്ളില്ലാത്തവരെ മാറ്റി നിർത്തുക, അങ്ങനെയൊന്നുമില്ല അല്ലെ. അതുപോലെ ദേവന്മാരായാലും നീചമൃഗങ്ങളെയായാലും നരന്മാരെ മനുഷ്യന്മാരെ ആയാലും എല്ലാം ഭഗവാൻ തന്നെയാണ് സംരക്ഷിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇനി വായിച്ചോളൂ. നേരത്തെ വായിക്കാത്തവര്. പരാനുരതോ ദേവദിത്യംഗരാദിഷു. ഹരേ കൃഷ്ണ. ഒരാള് വായിക്കുമ്പോ മറ്റുള്ളവരെല്ലാരും കൂടെ ഒരാൾ വായിക്കണം കണ്ടു കഴിഞ്ഞാൽ നമ്മള് മറ്റൊരു ഓഫ് ചെയ്തിട്ട് സ്വന്തം വായിക്കുക അല്ലെ. നമ്മള് 10 മിനിറ്റ് 15 മിനിറ്റ് നമ്മൾ വായിക്കാനായിട്ട് തരണുണ്ടല്ലോ. അപ്പൊ എന്തായാലും വായിക്കാൻ സാധിക്കും. അപ്പൊ വായിച്ചോളൂ. വായിക്കട്ടെ മാതാജി. ലോകാൻ വൈ ലോകഭാവനഃ അവതാരാനുരതോ ദേവതിര്യംഗരാദിഷു. ഹരേ കൃഷ്ണ. നേരത്തെ പങ്കജാക്ഷി മാതാജി വായിക്കാനിരുന്നിരുന്നല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. വായിച്ചു. ഭാവയദ്വേഷ സദ്വേന ലോകാൻ വൈ ലോകഭാവനഃ ലീലാവതാരാനുരുതേ ദേവതിര്യംഗ നരാദിഷു. ദേവതിര്യം നരാദിഷു. ഹരേ കൃഷ്ണ. രാധ മാതാജി വായിച്ചാ? ഞാൻ വായിക്കട്ടെ മാതാജി? ഷീജ. ഷീജ മാതാജി വായിച്ചോ. ഭാവയാദേശ സത്വേന സത്വേന ലോകാൻ വൈ ലോകഭാവന ലീലാവതാരോ ദേവദിര്യംഗരാദിഷു. തന്നെ പ്രതി മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാവയദ്വേഷ സത്വേന ലോകാൻ വൈ ലോകഭാവനഃ ലീലാവതാരാനുരതോ ദേവതിര്യംഗരാദിഷു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം നോക്കാം നമുക്ക്. ശ്രീല പ്രഭുവാദിക്ക് ജയ്. അസംഖ്യം ഭൗതിക പ്രപഞ്ചങ്ങളിൽ ഓരോന്നിലും അസംഖ്യം ഗ്രഹങ്ങളാണ്. നമ്മൾ വിചാരിക്കും ഈ എർത്ത്, ഈ ഭൂമി മാത്രമാണ് ഒരു ഗ്രഹം ഉള്ളത്. അപ്പൊ നമ്മള് അങ്ങനെ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. അസംഖ്യം ഭൗതിക പ്രപഞ്ചങ്ങളിൽ ഓരോന്നിലും അസംഖ്യം ഗ്രഹങ്ങളാണ്. ഓരോ ഗ്രഹത്തിലും വ്യത്യസ്തങ്ങളായ ജീവിവർഗങ്ങൾ വിഭിന്ന ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിവസിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഏതാണോ അവിടുത്തെ സാഹചര്യം അതിനനുസരിച്ച് വ്യത്യസ്തങ്ങളായ ജീവിവർഗങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചിട്ട് അവര് വിഭിന്ന ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിവസിക്കുന്നു. ഭഗവാൻ വിഷ്ണു സ്വയം അവയിൽ ഓരോന്നിലും മാത്രമല്ല ഓരോ തരം ജീവിവർഗത്തിലും അവതരിക്കുന്നു. അതില് പരമാത്മാവായിട്ട് എല്ലാ ജീവികളിലും സന്നിഹിതനായിരിക്കുന്നു. അവരിൽ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള ആഗ്രഹം വളർത്തുന്നതിനായി തൻ്റെ അതീന്ദ്രിയ ലീലകൾ പ്രദർശിപ്പിക്കുന്നു. അത് ശ്രദ്ധ, അതിൽ വിശ്വാസമുള്ളവർക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെയും അല്ലെങ്കിൽ ഗുരുവിൻ്റെയും ആരെങ്കിലും കരുണ ലഭിക്കുന്നവർക്ക് മാത്രമാണ് ആ സൈഡിലേക്ക് തിരിയാൻ പറ്റുള്ളൂ. ഇപ്പം ഇതിൽ നോക്കുക 61 പേരുണ്ടെന്ന്. അപ്പൊ അവരൊക്കെ എങ്ങനെയുള്ളവരാണ്? പുണ്യം ചെയ്ത ആത്മാക്കൾ തന്നെയാണ്. ഇത് ഈ സമയത്ത് ഒരു 7-8 മണി നേരത്ത്, 8 മണി ആ നേരത്ത് ഇതിരുന്ന് ഞാൻ വെറുതെ ഇങ്ങനെ ഇത് നോക്കി വായിക്കണുള്ളൂ. അതെങ്കിലും ഒന്ന് കേൾക്കാനായിട്ടുള്ളൊരു ഒരു സന്മനസ് കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു എന്താണ് ഭഗവാന്റെ തന്നെ അനുഗ്രഹം തന്നെയാണ്.
ഹരേ കൃഷ്ണ. നിങ്ങളൊക്കെ ഇത് കേൾക്കാനുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കിതൊന്ന് പറയാനായിട്ട് ഭഗവാൻ അനുവദിച്ചിരുന്നത്. അതിന് ഗുരുവിനെ പ്രണമിക്കുകയാണ് ചെയ്യണത്. അപ്പൊ നോക്ക്, ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള ആഗ്രഹം വളർത്തുന്നതിനായി തൻ്റെ അതീന്ദ്രിയ ലീലകൾ പ്രദർശിപ്പിക്കുന്നു. ഇപ്പൊ നമ്മൾ ഗുരുവായൂരത്തെ ഭഗവാനെ കണ്ണനെ വിചാരിക്കുമ്പോഴത്തേനും നമ്മുടെ ഉള്ളിൽ കണ്ണൻ ഓടിയെത്തണ പോലെയാണ് തോന്നുക, അല്ലെ? അപ്പോൾ നമ്മൾക്ക് അത്രയും ഒരു വിശ്വാസമുണ്ട് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത്. അവിടെ ചെന്ന് ഇങ്ങനെ കാത്തു നിന്ന് ക്ഷീണാകുമ്പോൾ എൻ്റെ കണ്ണാന്ന് വിളിച്ചാൽ മതി. ഏതെങ്കിലും ഒരു രൂപത്തില് നമ്മൾക്കുള്ള ഒരു സഹായമായിട്ട് ആരെങ്കിലും നമ്മുടെ മുന്നിൽ എത്തിയിരിക്കും, അത് ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ അതീന്ദ്രിയ പദവി ഒരിക്കലും വ്യത്യാസപ്പെടുത്താതെയും ഭഗവാൻ ഗോലോക വൃന്ദാവനത്തില് അത്രയും പരമദിവ്യോത്തമ പുരുഷനായിട്ട് 14 ലോകത്തിൻ്റെയും അധിപനായിട്ട് അവിടെ ഇരിക്കുമ്പോഴും അപ്പൊ അതാണ് അതീന്ദ്രിയ പദവി എന്ന് പറയുന്നത്. നമ്മൾ സ്വന്തത് വായിക്കുമ്പോൾ നമുക്ക് അത്ര തോന്നൂല. നമ്മളെല്ലാരും കൂടി ഇരുന്നത് വായിക്കുമ്പോഴാണ് നമ്മൾക്ക് ആ ഓരോ വാക്കിനും എന്തെല്ലാം അർത്ഥങ്ങളുണ്ടെന്നുള്ളത്. ഒരു പ്രാവശ്യം ഒന്നും വായിച്ചാലൊന്നും മനസ്സിലാവില്ല, പല അർത്ഥങ്ങളുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുക. അതാണ് യഥാർത്ഥ അതീന്ദ്രിയ പദവി. ഒരിക്കലും വ്യത്യാസപ്പെടുത്താതെയും അതേസമയം പ്രത്യേക സ്ഥല കാല പരിസ്ഥിതി സമൂഹത്തിനനുസരിച്ച് വ്യത്യസ്തമായും അവതരിക്കുന്നു. ഭഗവാന് നമ്മള് പാവപ്പെട്ടവരെന്നോ പണക്കാരെന്നോ അല്ലെന്നുണ്ടെങ്കിൽ അംഗവൈകല്യമുള്ളവരെന്നോ അങ്ങനെയൊന്നുമില്ല. ഭഗവാന് എല്ലാവരെയും ഒരുപോലെ ഭഗവാൻ കാത്തുരക്ഷിക്കും. അദ്ദേഹം സ്വയമായോ അല്ലെങ്കിൽ തനിക്കായി പ്രവർത്തിക്കാനായി ഒരു ജീവാത്മാവിനെയോ അധികാരപ്പെടുത്തുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ സ്വന്തം വന്നാലൊന്നും നമ്മൾക്ക് നമ്മുടെ കണ്ണുകൊണ്ടൊന്നും ഭഗവാനെ കാണാൻ സാധിക്കില്ല. നമ്മൾ വിചാരിക്കും ഭഗവാനെ കാണുന്നില്ലല്ലോ, പിന്നെ എന്തിനാ വിശ്വസിക്കണേന്ന് വിചാരിക്കും. നമ്മൾക്കത് കാണാനുള്ള ചക്ഷുസ്, നമ്മുടെ കണ്ണുകൾക്ക് ഭഗവാനെ കാണാനായിട്ടുള്ള കഴിവ് നമ്മൾക്കില്ല. സ്വയമായോ അല്ലെങ്കിൽ തനിക്കായി പ്രവർത്തിക്കാനായി ഒരു ജീവാത്മാവിനെയോ അധികാരപ്പെടുത്തുന്നു. നമ്മളെ സഹായിക്കാനായിട്ട് ഏതെങ്കിലും ഒരു ജീവാത്മാവിനെ നമ്മളെ അധികാരപ്പെടുത്തുന്നു. ഏത് വിധത്തിലായാലും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. ദുരിതം അനുഭവിക്കുന്ന ജീവാത്മാക്കൾ സ്വധാമത്തിലേക്ക് മടങ്ങി വരാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു. ജീവസത്തകൾ അതിയായി അഭിലഷിക്കുന്ന ആനന്ദം അസംഖ്യം പ്രപഞ്ചങ്ങളിലെ ഏതെങ്കിലും മൂലയിലോ ഭൗതിക ഗ്രഹങ്ങളിലോ കണ്ടെത്താൻ സാധ്യമല്ല. നമ്മള് ഓരോ ആനന്ദം, ഇവിടെ ഒരു സുഖമില്ല, നമുക്ക് എന്തായാലും ഈ വീട് മാറണം. ഓരോരുത്തർ പറയും ഈ വീടിന്റെ അടുക്കള ആ ഭാഗത്താണ്, ഇതവിടെയാണ്, ഇവിടെയാണ്, നമുക്ക് വീട്ടിൽ വന്നേ പിന്നെ ഒരു സ്വസ്ഥതയില്ല. ഇതൊക്കെ പറഞ്ഞ് നമ്മൾ വീടും അതേപോലെ അയ്യോ ആട്ടുംകൂട് ആ വശത്ത്, തൊഴുത്ത് വേറെ വശത്ത്, അങ്ങനെയൊക്കെ ഓരോ കുറ്റങ്ങൾ പറഞ്ഞ് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടൊക്കെയാണ് നമ്മൾക്ക് ഈ കഷ്ടപ്പാട് എന്നാണ് നമ്മൾ പറഞ്ഞത് സമാധാനിക്കുക. പക്ഷെ ആരാണ് ഇതിന്റെ ഉത്തരവാദി? നമ്മൾ തന്നെയാണ്. നമ്മള് വീട് മാറിയിട്ടും പട്ടീനെ ഓടിച്ചളഞ്ഞിട്ടും പട്ടിക്കൂട് മാറ്റിയിട്ടും തൊഴുത്ത് മാറ്റി പണിതിട്ടൊന്നും കാര്യമില്ല. നമ്മള് മുൻജന്മങ്ങളില് ചെയ്തു വെച്ചതിന്റെ ആണ് നമ്മൾ ഓരോ സമയത്ത് അതൊക്കെ വീട്ടേണ്ടി വരും. അപ്പൊ ഏത് ഭൗതിക ഗ്രഹങ്ങളിലോ കണ്ടെത്താൻ സാധ്യമല്ല. ജീവാത്മാക്കൾ ആഗ്രഹിക്കുന്ന ആ ശാശ്വത ആനന്ദം എവിടെയാണ് ലഭിക്കുക? ഭഗവത് ധാമത്തിൽ മാത്രമേ ലഭിക്കുള്ളൂ. എന്താ കാരണം? നമ്മള് ഭഗവാന്റെ ഒരു ഭാഗമാണ്, പരമാത്മാവിന്റെ ഒരു ഭാഗമാണ് നമ്മൾ. അപ്പൊ നമ്മള് നമ്മുടെ വീട്ടിലെത്തി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ആ സന്തോഷം പരിപൂർണമായിട്ട് ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ വിസ്മൃതാവസ്ഥയിലുള്ള ജീവാത്മാക്കൾ ഇതൊക്കെ മറന്നിട്ടാണ് നമ്മളിവിടെ കിടന്ന സുഖം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അധീനരാകയാൽ ഭഗവത് രാജ്യത്തെക്കുറിച്ചുള്ള യാതൊരു അറിവും അവർക്കില്ല. ഈ ബുക്ക് വായിക്കാനൊക്കെ അവർ വിചാരിക്കും അതിനൊക്കെയുള്ള പ്രായമാവട്ടെ എന്നിട്ട് വായിക്കാന്ന് വിചാരിക്കും, അല്ലെ? ഇപ്പൊ വയസ്സന്മാര് ആയിട്ട് ചെയ്താൽ മതി എന്നുള്ളൊരു ഭാവത്തിലാണ് അവർക്കില്ല. ആകയാൽ ഭഗവത് ധാമത്തെ സംബന്ധിച്ച ജ്ഞാനം പ്രദാനം ചെയ്യാൻ ഭഗവാൻ സ്വയം അവതരിക്കുകയോ, ഇപ്പൊ 500 വർഷങ്ങൾക്ക് മുമ്പ് ആരായിട്ട് അവതരിച്ചു? ചൈതന്യ
മഹാപ്രഭു ഭഗവാൻ സ്വയമാണ് അല്ലെ. ചൈതന്യ മഹാപ്രഭു ഈ നാമസങ്കീർത്തനമൊക്കെ പ്രചരിപ്പിക്കാനും ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കാനും എല്ലാം ഭഗവാൻ തന്നെ ഭഗവാൻ അവതരിച്ചു. അല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ വിശ്വാസ യോഗ്യനായ ആത്മീയ പ്രതിനിധിയെ അയക്കുകയും ചെയ്യുന്നു. അതിനൊരു ഉദാഹരണം പറഞ്ഞേ, ഒരു ആത്മീയ പ്രതിനിധി. സുഖദേവ ഗോസ്വാമി, അതേപോലെ പ്രഭുപാദര്, ശ്രീല പ്രഭുപാദർ. അതുകൊണ്ടാണ് പ്രഭുപാദന്റെ ആ കാരുണ്യം കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇതൊക്കെ സംസ്കൃതത്തിലുള്ളത് നമ്മൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന രൂപത്തില് അദ്ദേഹം അത്രയും വിശദമായിട്ട് ഓരോ ശ്ലോകത്തിലും പറഞ്ഞ് നമ്മൾ വിചാരിക്കും ഇതെല്ലാം ഒന്ന് തന്നെയാണല്ലോ പറയണേന്ന് വിചാരിക്കും. പക്ഷെ എന്താണ്, എത്ര പറഞ്ഞാലും നമ്മൾക്ക് മനസ്സിലാവില്ല. പിന്നെ എന്തിനാ പറഞ്ഞിട്ട്? അപ്പൊ 100 പ്രാവശ്യം പറഞ്ഞാലും എന്തെങ്കിലും ഒന്ന് മനസ്സിലാവട്ടെ. മന്ദബുദ്ധികളാണ് കലികാലത്തിൽ വന്ന് ജനിച്ചിരിക്കല്ലേ. അപ്പൊ മന്ദബുദ്ധികളായതുകൊണ്ട് എന്തെങ്കിലും മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ച് ഓരോ ശ്ലോകത്തിലും പറഞ്ഞത് തന്നെയായാലും അത് വേറൊരു തരത്തില് ഇതൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കി തരാനാണ് ശ്രീല പ്രഭുപാദരുടെ കാരുണ്യമാണ്. ഹരേ കൃഷ്ണ. ഇനി അത്തരം അവതാരങ്ങൾ അല്ലെങ്കിൽ ഭഗവത് പുത്രർ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ ഉതകുന്ന പ്രചാരണം മാനവ സമുദായത്തിൽ മാത്രമല്ല എല്ലാവിധ സമൂഹങ്ങളിലും ദേവന്മാരുടെ ഇടയിലും, നേരത്തെ പറഞ്ഞു മൃഗങ്ങൾക്ക് ഒരു വാക്ക് പറഞ്ഞല്ലോ, എന്തെന്നാണത്? തിര്യക്കുകൾ. മനുഷ്യേതര ജീവജാലങ്ങളിലും തുടരുന്നു. ദിവ്യത്വവും ദിവ്യസേവനവും എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിന്റെ 2-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണങ്ങൾ ഇപ്രകാരം സമാപിക്കുന്നു. അപ്പൊ ഇതില് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഭഗവാനെ നമിക്കണതാണ് അല്ലെ. നമിക്കണ ഒരു ശ്ലോകം ഉണ്ട്. അത് 2-3 ശ്ലോകങ്ങൾ നമുക്ക് കാണാതെ പഠിക്കേണ്ടതുണ്ട്. അത് ഒന്ന് നമ്മുടെ നാരായണം നമസ്കൃത്യം നമ്മൾ ആദ്യം തന്നെ ചൊല്ലണത്. അത് എന്നും ഡെയിലി ഇപ്പൊ നമ്മ ആദ്യം തന്നെ മംഗളാചരണം ചൊല്ലുമ്പോള് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ കൂടെ ചൊല്ലിയാൽ അത് തനിയെ നമ്മൾക്കത് കാണാതെ വരും. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവി സരസ്വതി വ്യാസം തതോ ജയമുദീരയേത്. ഇതെന്താണ്? ഭൗതികതയെ കീഴടക്കാനുള്ള ഭാഗവത പാരായണത്തിനായിട്ട് ആരൊക്കെ അനുഗ്രഹം വേണം? പരമദിവ്യോത്തമ പുരുഷനായ നാരായണനെയും നരന്മാരിൽ ഉത്തമനായ നരനാരായണന്മാരെയും പിന്നെ ഭാഗവതം എഴുതിയ വ്യാസദേവന്റെയും അനുഗ്രഹം വേണം. അതാണ് അത് കാണാതെ പഠിക്കേണ്ടതാണ്. പിന്നെ ഉണ്ടല്ലോ ശ്ലോകം 11 തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ശബ്ദതേ. എന്താണ്? ഭഗവാൻ ബ്രഹ്മമായിട്ടും, അതായത് വദന്തി തത്വത്തെ വിദസ്തതത്വം യജ്ഞാനം അദ്വയം, രണ്ടല്ലാത്ത അജ്ഞാനം. എന്താണ്? ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി. ഈശ്വരൻ എന്താണ്? ബ്രഹ്മത്തിന്റെ രൂപത്തിലും പരമാത്മ രൂപത്തിലും ഭഗവാനായും നമ്മള് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ 3 രൂപങ്ങളില്. ഇപ്പൊ അതിനൊരു ഉദാഹരണം ഏതാ പറഞ്ഞത്? ഓർമ്മയുണ്ടാ? ഉദാഹരണം എന്തായിരുന്നു? കത്തിക്കുന്നത് പുക, തീ. അല്ല. സൂര്യൻ, സൂര്യഗോളം, സൂര്യരശ്മി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അതായത് സൂര്യൻ എന്താണ്? സൂര്യൻ ഏറ്റവും ഇതായിട്ടുള്ളത് ഏതാണ്? ഇത് സൂര്യന്റെ കിരണം, സൂര്യപ്രകാശം. ഇതില് ഏതാണ് ഉറവിടായിട്ടുള്ളത്? സൂര്യനിൽ നിന്നാണ് സൂര്യപ്രകാശം വരുന്നു. പിന്നെ സൂര്യകിരണങ്ങൾ വരുന്നു. അതായത് എന്താണ്? ചെറിയ അംശം സൂര്യകിരണങ്ങള്. പിന്നെ ഏറ്റവും ഇതായിട്ടുള്ള ബ്രഹ്മരൂപത്തിലുള്ളത് സൂര്യപ്രകാശം, പിന്നെ സൂര്യ ഭഗവാൻ. അങ്ങനെ
അപ്പൊ സൂര്യൻ. ഇനി ഭഗവാന്റെ ചെറിയ അംശമാണ് പരമാത്മാവ്. അതെല്ലാം നമ്മളില് എല്ലാ ജീവഗണങ്ങളിലും ചെറിയ ചെറിയ അംശങ്ങളായിട്ട് പരമാത്മാവായിട്ട്. പിന്നെ പ്രകാശത്തിന് ഏതാ പറയാ? സൂര്യപ്രതലം. അല്ല അല്ല, നമ്മുടെ ഭഗവാന്റെ വെച്ച് നോക്കുമ്പോള് ഭഗവാന്റെ ബ്രഹ്മജ്യോതി. ബ്രഹ്മമാണ് പ്രകാശം. ഉറവിടമായിട്ടുള്ളത് സൂര്യൻ ഉറവിടം, സൂര്യന്റെ പ്രകാശം, സൂര്യകിരണങ്ങൾ. അതുപോലെ ഭഗവാൻ ഭഗവാന്റെ രൂപത്തിന് ചെറിയ ചെറിയ അംശങ്ങൾക്ക് ഏത് പറയും? പരമാത്മാവ്. ചെറിയ ചെറിയ അംശങ്ങള് പരമാത്മാവ്. പിന്നെ ഭഗവാന്റെ ആ പ്രകാശത്തിന് ബ്രഹ്മം. എന്താണ്? ബ്രഹ്മം. അത് കഴിഞ്ഞിട്ട് പരമാത്മാവ് ഭഗവാൻ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ. ആ ഉറവിടം ശരിക്കും അറിയേണ്ടത് ആരെയാണ്? ശരിക്കും അറിയേണ്ടത് ഭഗവാനെ. അപ്പൊ ബ്രഹ്മത്തെ മനസ്സിലാക്കി, ഇതൊന്ന് എഴുതി വെച്ചോളൂ കേട്ടാ. ബ്രഹ്മത്തെ മനസ്സിലാക്കിയവരാണ് ജ്ഞാനികള്. ജ്ഞാനികള് ആ ബ്രഹ്മത്തെ മാത്രമേ മനസ്സിലാക്കണുള്ളൂ. ബ്രഹ്മത്തെ, ഭഗവാന്റെ 3 രൂപങ്ങളില് ബ്രഹ്മത്തെ മനസ്സിലാക്കുന്നവര് ജ്ഞാനികള്. അവ്യക്ത രൂപത്തെ മനസ്സിലാക്കുന്നവര്, അതായത് അതാണ് അവ്യക്ത രൂപം. ജ്ഞാനികള് അവ്യക്ത രൂപത്തെ ധ്യാനിക്കുന്നു. ജ്ഞാനികള് അവ്യക്ത രൂപമായ ബ്രഹ്മത്തെ ധ്യാനിക്കുന്നു. ഇനി പരമാത്മാവിനെ മനസ്സിലാക്കിയവര് യോഗികള്. പരമാത്മാവിനെ, അതായത് അവരെപ്പോഴും ഭഗവാന്റെ അംശങ്ങളെ സാക്ഷാത്കരിക്കുന്നു. യോഗികൾ ഭഗവാന്റെ അംശങ്ങളെ സാക്ഷാത്കരിക്കുന്നു. അതായത് പരമാത്മാവിനെ മനസ്സിലാക്കിയവര് യോഗികൾ. എന്നിട്ട് ബ്രാക്കറ്റിൽ എഴുതി വയ്ക്കുക, ഭഗവാന്റെ അംശങ്ങളെ സാക്ഷാത്കരിക്കുന്നു. ഇനി പൂർണ്ണമായും ഭഗവാനെ മനസ്സിലാക്കിയവരാരാണ്? ഭക്തർ. പൂർണ്ണമായും ഭഗവാനെ മനസ്സിലാക്കിയവര് ഭക്തര്. അവർ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നു. ഇതാണ് ആ ശ്ലോകത്തിന്റെ. അപ്പൊ നമ്മുടെ സമയം കഴിഞ്ഞു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭു.